ഇന്ന് നമുക്ക് നല്ലൊരു ഉള്ളിത്തീയൽ ഉണ്ടാക്കാം കേട്ടോ. ഒരു അരമുറി നാളികേരം, ഒരു 6-7 വറ്റൽമുളകും, പിന്നെ കുറച്ച് വേപ്പില നന്നായിട്ട് വറുക്കുക. അത് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി എടുത്ത്, ഒരു കപ്പ് ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞിട്ട് ഒരു ചീനച്ചട്ടി എടുത്ത് അതിലൊരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഒന്ന് വഴറ്റിയെടുക്കുക. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം, പുളിവെള്ളം കൂടി ഒഴിച്ച് വെന്ത് വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ ശർക്കരപ്പൊടിയും പിന്നെ നമ്മൾ നേരത്തെ വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഒഴിച്ച് കുറുകി വരുമ്പോൾ ഇറക്കി വയ്ക്കുക. ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ പാകത്തിനുണ്ടോയെന്ന് നോക്കണേ. പിന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കുക. അതിലേക്ക് കടുക്, ഉലുവ, വറ്റൽമുളക്, വേപ്പില ഇതെല്ലാം ഇട്ട് വറുത്ത് താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ അടിപൊളി തീയൽ